ഹലോ, അസ്സലാമു അലൈക്കും. വെൽക്കം ടു ജെയിൻസ് കിച്ചൺ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഒരു വ്ളോഗുമായിട്ടാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ ഖത്തറിലെ നാഷണൽ ഡേയുടെ കുറച്ച് വിശേഷങ്ങളാണ് ഞാൻ ഇവിടെ പങ്കുവെക്കുന്നത്. അപ്പോൾ നാഷണൽ ഡേയുടെ തലേന്ന്, അതായത് 17 December ഇവിടെ കുറേ പരിപാടികൾ ഉണ്ടായിരുന്നു. അതിൻ്റെ ഫസ്റ്റ് പാർട്ടാണ് നിങ്ങൾ കണ്ടത്. ആദ്യം തന്നെ അവിടെ ഒരു ഫയർ വർക്ക് ഉണ്ടായിരുന്നു. അത് വന്നിട്ടുള്ളത് നമ്മുടെ അസീസിയയിലാണ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ പോയത് ഖത്താറിയിലേക്കാണ്. ഖത്താറിയിൽ ഒരുപാടെയും കുറേ പരിപാടികൾ ഉണ്ടായിരുന്നു. കുട്ടികളുടെ പരിപാടികളായിരുന്നു കൂടുതലും ഉണ്ടായിരുന്നത്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഓരോ സ്റ്റേജിലും ഓരോ പരിപാടികളായിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് കാണാൻ താല്പര്യമുള്ളവർക്ക് കാണാം. ഞാനിപ്പോൾ വോയിസ് ഒരുപാട് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് ആ ഒരു ഭാഗങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ വീഡിയോയിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കാം. നമ്മളിങ്ങനെ ഓരോ സ്റ്റേജും മാറി മാറി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നത് നമ്മുടെ മ്യൂസിക്കൽ ചെയറാണ്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അവരത് നന്നായിട്ട് ഓർഗനൈസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് സമയം നിന്നു, ആ ഒരു കളി കുറച്ച് സമയമൊക്കെ ഒന്ന് ഇരുന്ന് കണ്ടു. നല്ല തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഒരുപാട് വീഡിയോസ് എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ അടുത്തുനിന്നൊന്നും എടുക്കാനും പറ്റിയില്ല. ദൂരത്തുനിന്നാണ് ഞാനിപ്പോൾ ഷൂട്ട് ചെയ്യുന്നത്. ആൾക്കാരുടെ ഇടയിൽ കൂടി എനിക്കങ്ങോട്ട് കയറാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ കൊറോണ കാര്യങ്ങളൊക്കെ അല്ലേ, കുട്ടികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എനിക്ക് ഒരുപാട് അങ്ങ് അടുത്ത് പോകാനും പറ്റില്ല. അതൊക്കെ കൊണ്ടാണ് വീഡിയോ ഒരുപാട് എനിക്ക് നല്ല രീതിയിൽ എടുക്കാൻ പറ്റിയില്ല. എങ്കിലും എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് അവർ കാണാൻ ആഗ്രഹിക്കുന്നത് കൊടുക്കാമെന്ന് കരുതിയിട്ട് എടുക്കുന്നു മാത്രമേ ഉള്ളൂ. പിന്നീട് നമ്മൾ അവിടെ നിന്നും മറ്റൊരു സ്റ്റേജിലേക്ക് പോയി. അവിടെ പെൺകുട്ടികളുടെ കളിയായിരുന്നു നടക്കുന്നത്. അപ്പോൾ അതൊന്ന് കാണാമെന്ന് കരുതിയിട്ട് അങ്ങോട്ട് പോയി. അതിനുശേഷം പിന്നെ വലിയ ആൾക്കാരുടെ ഒരു ഗെയിം ഷോ പോലെ ഉണ്ടായിരുന്നു. അത് എനിക്ക് മനസ്സിലായിട്ടില്ല എന്താ സംഭവം എന്നുള്ളത്. ഒരു വാളൊക്കെ വെച്ചിട്ട് ഒരു രീതിയിൽ കളിക്കുന്ന അവരുടെ ഒരു രീതിയിലുള്ള ഒരു ഇതാണെന്നാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ പിന്നെ അതൊക്കെ കണ്ടങ്ങനെ ഇരുന്നു.
നമ്മൾ ഓരോ ഗെയിമുകൾ കണ്ടുകൊണ്ട് ഇങ്ങനെ നടക്കുന്ന സമയത്ത് അവിടെ വാളിലെല്ലാവരും ഒന്ന് എഴുതുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് എഴുതാന്ന് കരുതിയിട്ട് കയറി എഴുതിയിട്ടുണ്ട്. എവിടെ പോയാലും നമ്മുടെ ഒരു മുദ്ര പതിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു നിർബന്ധമാണല്ലോ, അങ്ങനെ അത് ചെയ്തേ ഉള്ളൂ. പിന്നീട് നമ്മൾ അങ്ങനെ നടന്നപ്പോൾ കടൽ തീരമാണ്, അപ്പോൾ അവിടെ കുറേ ഐറ്റംസ് നമുക്ക് കാണാനുണ്ട്. അവർ സെയിൽ ചെയ്യുന്നതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഫ്രഷ് ഫിഷ് ഉണ്ട്, അതേപോലെ ഡ്രൈ ആയിട്ടുള്ള കുറേ വലിയ ഫിഷുകളൊക്കെ ഉണ്ട്. നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ മൊത്തത്തിൽ അവിടുന്ന് അങ്ങനെ നടന്നു. അതേപോലെ നല്ല പഴയകാല ഓർമ്മകളിലേക്ക് പോകുന്നത് പോലെയുള്ള കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അവരുടെ ആ ഒരു തുടക്കമൊക്കെയാണ് അവർ ഇതിലൂടെ പ്രതിധ്വനിക്കുന്നത്. അതൊക്കെ കണ്ട് നല്ല രസത്തിൽ അങ്ങ് നടന്നു. ഒരുപാടുണ്ടായിരുന്നു നടക്കാൻ, കുറച്ചൊന്നുമല്ല, നമ്മളൊരുപാട് നടന്നിട്ടുണ്ട്. ഇവിടുന്ന് അത് പോയവർക്ക് അറിയാൻ പറ്റും ഖത്താറിലൊക്കെ പോയി കഴിഞ്ഞാൽ എത്രത്തോളം നടക്കുന്നുള്ളത്. എനിക്ക് തോന്നുന്നു എക്സിബിഷൻ പോലെയായിരുന്നു ഉണ്ടായിരുന്നത്. എല്ലാ നാട്ടുകാരും ഖത്തറിൻ്റെയും അതേപോലെ തന്നെ എല്ലാ നാട്ടുകാരുടേതും ഉണ്ടായിരുന്നു. ഇതൊക്കെ കാണാൻ നല്ല രസമായിരുന്നു. പഴയ പഴയ കാര്യങ്ങളൊക്കെ നല്ല കൊട്ടയും ഇതൊക്കെ ആയിട്ട് ആ ഒരു ഫിഷ് ഫസ്റ്റ് തുടക്കത്തിലൊക്കെ എങ്ങനെയാണ് ഫിഷ് പിടിച്ചത് ആ ഒരു സ്റ്റൈൽ അങ്ങനെയുള്ള കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ പെയിൻറ്റിങ് നടക്കുന്നുണ്ടായിരുന്നു. നല്ല അടിപൊളി പെയിൻറ്റിങ് ആയിരുന്നു. നല്ല പെർഫെക്റ്റ് ആണ്, എന്താ പറയുക, ജീവനുള്ള ചിത്രം എന്ന് തന്നെ പറയാം. അത് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ചരിത്രം പറയാനൊന്നും എനിക്കൊരുപാട് അറിയത്തില്ല, അതുകൊണ്ടാണ് പറഞ്ഞിട്ട് എന്തെങ്കിലും ഫോൾട്ട് വന്നാലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഒരുപാട് പറയാത്തത്. ഇപ്പോൾ അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, അതൊക്കെ ഒന്ന് അറിയാമല്ലോ. ജസ്റ്റ് എനിക്കും നിങ്ങൾക്കും ഒക്കെ അതൊരു ഇൻഫർമേഷൻ ആവും. അപ്പോൾ അങ്ങനെയുള്ളവർ കമൻറ്റ് ചെയ്യുക. അതിനിടയിൽ നമ്മുടെ ഇന്ത്യക്കൊടി കണ്ടപ്പോൾ നമ്മൾ ആ ഒരു ഭാഗത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടെ നമ്മുടെ ഇന്ത്യയുടെ കുറേ ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള കുറേ ഇതായിരുന്നു. ഒന്ന് ജസ്റ്റ് നിങ്ങൾ കണ്ടു നോക്കുക. പിന്നെ ഇതേപോലെ ചെറിയ ഷെഡ് ഷെഡ് പോലെ ആയിട്ട് ഇങ്ങനെ കുറേ രാജ്യത്തുള്ള എക്സിബിഷൻ പോലെ ഉണ്ടായിരുന്നു. അതൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടു. Go
ഇതാണ്. അതേപോലെ നമ്മുടെ ഓയിസ്റ്റർ, ഞാൻ ആദ്യമായിട്ടാണ് ലൈഫിൽ ഓയിസ്റ്റർ ഡയറക്റ്റ് കാണുന്നത്, ടി വിയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പൊ അത് കണ്ടപ്പോ ഞാൻ ജസ്റ്റ് അന്ന് കണ്ട് അവിടെ നിന്ന്. പിന്നെ കുറച്ച് മ്യൂസിയം പോലൊക്കെ ഉണ്ടായിരുന്നു അവിടെ, കുറെ ഫിഷും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ജസ്റ്റ് ഒന്ന് കണ്ടോക്കാം. പിന്നെ കുട്ടികൾക്കുള്ള ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടായിരുന്നു, അത് ജസ്റ്റ് എല്ലാ കുട്ടികൾക്കും അവിടുന്ന് കൊടുക്കുന്നുണ്ട്. അപ്പൊ എൻ്റെ മകന് കിട്ടിയിട്ടുണ്ട് അവിടുത്തെ ഗിഫ്റ്റ്, നല്ല ഡ്രോയിങ്ങും ക്രയോണും ഒക്കെ ആയിട്ടുള്ള ഒരു സെറ്റായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. ഭയങ്കര ഹാപ്പിയായി, ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു ഗിഫ്റ്റ് കിട്ടും. പാർട്ടിസിപ്പേറ്റ് ചെയ്തവർക്ക് മാത്രമല്ല, അല്ലാത്തവർക്കും അവർ എല്ലാവരെയും വിളിച്ച് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് കുട്ടികൾക്കായിട്ട്. ഭയങ്കര ഒരു സന്തോഷമായിട്ട് തോന്നി. ഏകദേശം പരിപാടികളൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മളിനി വീട്ടിലേക്ക് പോവാണ്. അപ്പൊ അവിടെ നിന്ന് ഇറങ്ങിയ സമയത്തുള്ള ഒരു ഫിഫ അറബ് വേൾഡ് കപ്പ് ഉണ്ടായിരുന്നു ഇവിടെ, അതിന്റെ ഒരു ഒരുക്കങ്ങളാണ്. എല്ലാവരുടെയും ഫ്ലാഗ് ഇതേപോലെ ഒന്ന് വെച്ചിട്ടുള്ളത്, നല്ല രസം ഉണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ അതുകൂടി ഒന്ന് ഇൻക്ലൂഡ് ആക്കാന്ന് കരുതിയിട്ട് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ ഇനിയും കാണണം എന്നുള്ളവർ താഴെ കമന്റ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.